ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് തംബ്നെയിൽ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതെ, ബിഗ് ബോസിലെ ആ മണ്ടാല ബേർഡ്. ബിഗ് ബോസ് കാണുമ്പോൾ ഞാൻ അതിനകത്തുള്ള ഇൻറ്റീരിയർ ഡെക്കറേഷൻസ് ഒക്കെ ശ്രദ്ധിക്കാറുണ്ട്. അതിൽ തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ആർട്ട് വർക്കാണ് ഈ മണ്ടാല ബേർഡ്. ഇതവിടെ ഒരു വാൾ ഡെക്കോറായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസിനെ കുറിച്ച് പറയുവാണെങ്കിൽ തുടക്കത്തിലേ ഞാൻ അധികമൊന്നും കാണാറില്ലായിരുന്നു കേട്ടോ. മകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ വെക്കുമ്പം ഇടയ്ക്ക് ഇങ്ങനെ 5-6 എപ്പിസോഡൊക്കെ കണ്ടു. അപ്പോഴാണ് മനസ്സിലായത് കേട്ടോ, ഇതിന് ഭയങ്കര ഒരു മാഗ്നറ്റിക് പവർ ഉണ്ട്. പിന്നെ ഈ ഫാൻസ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എന്ത് ഫാൻസ്, എനിക്ക് അതിനോടൊന്നും ഒരു യോജിപ്പില്ലായിരുന്നു കേട്ടോ. പക്ഷെ സത്യം പറയാലോ, മണിക്കുട്ടൻ്റെ കട്ട ഫാനാണ് കേട്ടോ. മണിക്കുട്ടൻ പ്രൈസ് വിൻ ചെയ്യുമെന്ന് എന്താ പറയുക, അതിയായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്ക് ഈ ആർട്ട് വർക്കിലോട്ട് വരാം. നമുക്ക് ഈ ഒരു മണ്ടാല ബേർഡ് ആർട്ട് വർക്ക് ഇത് വീട്ടിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ ഒരു ആർട്ട് വർക്ക് ചെയ്തെടുത്തതെന്നുള്ള വീഡിയോ കാണണ്ടേ? വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോയാലോ. അതാ ഇവിടെയാണ് നമ്മുടെ ബിഗ് ബോസിലെ മണ്ടാല ബേർഡ് ഇരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ക്യാൻവാസ് എടുക്കുവാണ്. അപ്പോൾ ആ ക്യാൻവാസിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഇറഗുലർ സർഫസ് തോന്നാൻ മാതിരി ഒരു ലുക്ക് കിട്ടാൻ നമ്മൾ ആദ്യം അതിലേക്ക് കുറച്ച് പുട്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അത് നമ്മൾ എന്നിട്ട് അതിനകത്ത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. നമ്മുടെ ബിഗ് ബോസിൽ ഈ മണ്ടാല ബേർഡ് ഇരിക്കുന്ന ആ ഒരു ചുമര് അത് ഒരു എന്താ പറയുക, സ്മൂത്തായിട്ടുള്ള ഒരു വോളല്ല, അതിങ്ങനെ ഒരു ഇത്തിരി റഫായിട്ടുള്ള ലുക്കാണ്. ഇനി അടുത്തതായിട്ട് ക്യാൻവാസിൽ നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ 2 യെല്ലോ കളർ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ വെള്ളമൊന്നും ചേർക്കാതെ ഡയറക്റ്റ് ഈ അക്രിലിക് പെയിൻറ്റ് നമ്മൾ ഈ ക്യാൻവാസിലോട്ട് അടിക്കുകയാണ്. അപ്പോൾ അതങ്ങനെ ഈവണായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ആവാതെ അങ്ങനെ ഇരുന്നോളും. അങ്ങനെ നമ്മൾ ഈ ക്യാൻവാസിൽ മൊത്തം ഒന്ന് കവർ ചെയ്യാം. അപ്പോൾ ആ ഒരു എക്സാക്റ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് അവിടെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിന്. അപ്പോൾ ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 2 യെല്ലോ കളേഴ്സ് നമ്മൾ മിക്സ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്യുന്നത്. ലൈറ്റർ യെല്ലോയും ഡാർക്കർ യെല്ലോയും നമ്മൾ മിക്സ് ചെയ്തിട്ട്. ഇനി നമ്മളിങ്ങനെ ഈ ഡയറക്റ്റ് അക്രിലിക് പെയിൻറ്റ് അടിച്ചതിന് മുകളിലായിട്ട് നമ്മൾ വാട്ടർ ചേർത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള പെയിൻറ്റ് അടിച്ചു കൊടുക്കണം, സെയിം കളറ്. അപ്പോൾ ഇതൊരുവിധമൊക്കെ സ്പ്രെഡായിട്ട് എന്നാൽ കംപ്ലീറ്റ്ലി ഒരുപോലെ ഒരേ രീതിയിൽ ഈവൻലി ഡിസ്ട്രിബ്യൂട്ടഡ് ആവാതെ ഇരുന്നോളും. അങ്ങനെ ഒരു ലുക്കാണ് നമുക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടത്. അപ്പോൾ ഇതുപോലെ എല്ലായിടത്തും അടിച്ചെടുക്കുക. ഈ ക്യാൻവാസിൻ്റെ 4 സൈഡിലും ഇതുപോലെ നമ്മൾ പെയിൻറ്റ് ചെയ്തെടുക്കണം, എന്നാലാണ് ഒരു നല്ല ഫിനിഷ്ഡ് ലുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ പെയിൻ്റ് അടിച്ച് ഈ ക്യാൻവാസ് ഫുൾ പെയിൻ്റ് അടിച്ചെടുത്തു. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമുക്ക് ഈ മണ്ടാല ബേർഡ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഈ ഒരു ഷേപ്പ് വരച്ചെടുത്തേക്കുവാണ്, പ്രിൻ്റ് ഔട്ട് എടുത്തേക്കണതല്ല. ഒരു വിധമൊക്കെ ശരിയായി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ പെൻസിൽ വെച്ച് നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ഔട്ട്ലൈൻ, ഈ ബേർഡിൻ്റെ ഔട്ട്ലൈൻ നമ്മൾ വരച്ചെടുക്കുകയാണ്. എന്നിട്ട് അതൊരു A4 പേപ്പറിലാണ് വരച്ചെടുത്തേക്കുന്നത്. ഇനി നമ്മളത് കട്ട് ചെയ്തെടുക്കണം, ആ ഒരു ബേർഡിൻ്റെ ഷേപ്പ്. ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ ബിഗ് ബോസിലെ മണ്ടാല ബേർഡ് ഇരിക്കുന്നത് ശരിക്കും ഒരു ക്ലേയും കൊണ്ടാണ് അത് അവരുണ്ടാക്കിയേക്കെന്ന് തോന്നുന്നു. അത് എന്നിട്ടൊരു ഭിത്തിയിൽ അവിടുത്തെ ഒരു വാളിൽ ഇങ്ങനെ പിടിപ്പിച്ചേക്കാണ്. അപ്പോൾ അതിങ്ങനെ ആ ബേർഡ് ആ ഒരു വാളിൽ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ക്യാൻവാസിൽ ഡയറക്റ്റ് പെയിൻറ്റ് ചെയ്യല്ല, നമ്മളിങ്ങനെ വേറൊരു പീസിൽ പെയിൻറ്റ് ചെയ്തിട്ട് അതുമ്പോൾ പിടിപ്പിക്കുകയാണ്. ഇനി ഈ മണ്ടാല ബേർഡിൻ്റെ ഷേപ്പിൽ നമ്മൾ ഒരു കാർഡ്ബോർഡ് പീസ് വെച്ച് അതിൽ ഈ ഷേപ്പ് വരച്ചെടുത്തിട്ട് നമ്മൾ ആ ഒരു കാർഡ്ബോർഡ് പീസും നമ്മൾ വെട്ടിയെടുക്കണം ഈ ഒരു ബേർഡിൻ്റെ ഷേപ്പിൽ. അപ്പോൾ നല്ല തിക്നെസ് കിട്ടും. അപ്പോൾ ആ ഒരു നമ്മുടെ ക്യാൻവാസിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ലുക്ക് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുപോലെ കാർഡ്ബോർഡ് പീസിൽ വരച്ചെടുത്ത ആ ഒരു ഷേപ്പും നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു മണ്ടാല ബേർഡിൻ്റെ ഈ ഒരു ആർട്ട് വർക്ക് ഇഷ്ടപ്പെടാൻ ഉള്ള ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു മണ്ടാല ആർട്ട് ആയതുകൊണ്ടാണ്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ ഈ ഒരു ബേർഡ് ഇങ്ങനെ ഒരു പറന്നുയരണ ഒരു ഇതാണ് നമുക്കത് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കതൊരു പോസിറ്റീവ് എനർജി തരുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ ഈ വെട്ടിയെടുത്ത കാർഡ്ബോർഡ് പീസിലോട്ട് നമ്മുടെ ആ ഒരു A4 പേപ്പറിൽ നിന്ന് കട്ട് ചെയ്ത ആ ഒരു പീസ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഡോട്ട് ആർട്ട് ചെയ്യാനൊക്കെ ഇത്തിരി നല്ല സ്മൂത്ത് സർഫസ് കിട്ടും. അത് കാരണം കൊണ്ടാണ്
A4 പേപ്പർ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ അതിനകത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ബേർഡിന് ഒരു പ്രത്യേക തരം ബ്ലൂ കളറാണ്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഏറ്റവും ഡാർക്കർ ബ്ലൂ അടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഇത്രയും കൂടി ഒരു ലൈറ്റർ ബ്ലൂ അതിൻ്റെ മീതെ അടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ടൊരു പീക്കോക്ക് ബ്ലൂ അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത്രയും കൂടി ആയിക്കഴിഞ്ഞാൽ നല്ല ബ്ലൂ കളറ് നമുക്ക് കിട്ടും. ഇനി അത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ഇതുപോലെ ഡോട്ട് ആർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഞാനത് ആ പിക്ചർ നോക്കിയിട്ടാണ് ഞാനൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് അങ്ങനെ അങ്ങ് ചെയ്യുന്നു. പിന്നെ നമ്മൾ ബിഗ് ബോസിലുള്ള ഈ മണ്ടാല ബേർഡിൻ്റെ ഡോട്ട്സ് ആ കളർ കോമ്പിനേഷൻസ് എല്ലാം ഇത്തിരി ഡൾ കളേഴ്സാണ്. ഞാനിവിടെ ചെയ്യുമ്പോൾ ഇത്രയും കൂടി ഒരു ബ്രൈറ്റർ കളർ കോമ്പിനേഷൻ കൊടുക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് സെയിം, എന്നാൽ ഇത്രയും കൂടി ഒരു ബ്രൈറ്റർ കോമ്പിനേഷൻ കൊടുക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ വ്യത്യാസം. പിന്നെ നമ്മുടെ ബിഗ് ബോസിലെ ആ മണ്ടാല ബേർഡ് വലിയൊരു ബേർഡാണ് കേട്ടോ. ഒരു വോളിൽ എനിക്ക് തോന്നുന്നു ഒരു 1/4 വരാമാതിരി അത്രയും വലുപ്പമുള്ളതാണ്. നമ്മളിവിടെ ഒരു ക്യാൻവാസിൽ ഒട്ടിക്കാൻ പറ്റിയ വലുപ്പത്തിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ മണ്ടാല ആർട്ട് ഒരു പ്രാവശ്യം 2 പ്രാവശ്യം കണ്ടവർക്കോ ചെയ്ത് നോക്കിയൊക്കെ അറിയാം. ഇതിങ്ങനെ ഡോട്ടിട്ട് പോയാൽ മതി. എന്നാലും നല്ല ശ്രദ്ധയും കോൺസെൻട്രേഷനും വേണം താനും. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് ഒരു പെൻസിലിൻ്റെ ടിപ്പാണ്. ഇനി നമുക്ക് ഈ മണ്ടാല ആർട്ട് ചെയ്യാൻ വേണ്ടി സ്പെഷ്യൽ എക്യുപ്മെൻറ്റ്സ് ടൂൾസൊക്കെ കിട്ടും കേട്ടോ. അത് വാങ്ങാൻ നമുക്ക് കിട്ടും. ഇവിടെ നമുക്ക് വീട്ടിൽ ഈസിലി അവൈലബിൾ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു പെൻസിലിൻ്റെ ആ ഒരു പോയിൻ്റഡ് ഇത് വെച്ചാണ് ഞാനിവിടെ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു മണ്ടാല ബേർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള എല്ലാ ഡോട്ട്സും ഒരേ സൈസാണ്. അവസാനത്തെ ഒരു ഡോട്ട് മാത്രമാണ് നമ്മൾ ഇത്തിരി വലുപ്പം കൂടിയ ഡോട്ട്സ് ഇടുന്നുള്ളൂ. അല്ലാതെ ഈ ബേർഡ് ഫുൾ ഫില്ല് ചെയ്യുന്നത് ഒരേ വലുപ്പത്തിലുള്ള ചെറിയ ഡോട്ട്സ് വെച്ചാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ടൂൾ മാത്രം മതി, ഈ ഒരു പെൻസിൽ മാത്രം മതി ഫുൾ മണ്ടാല ആർട്ട് ചെയ്തെടുക്കാനായിട്ട്. ആദ്യത്തെ ഒരു ഔട്ടർ ലൈൻ ഡോട്ട്സ് ഞാനൊരു ചെറിയൊരു ഓറഞ്ച് കളറ് ഉപയോഗിച്ചാണ് ഡോട്ട്സ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ഉള്ളിലായിട്ട് യെല്ലോ കളറാണ് ഇടുന്നത്. മിക്കവാറും ആ ഒരു 2 ചിറകിൻ്റെയും മിക്കവാറും ഭാഗങ്ങളിൽ ആ ഒരു കോമ്പിനേഷനാണ് ഔട്ടർ 2 ലൈൻസും വരുന്നത്. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഇട്ടിട്ട് അങ്ങോട്ട് പോയാൽ മതി. പിന്നെ ഈ ഡോട്ട്സ് ഇടുമ്പോൾ ഒരു പ്രത്യേക ഡിസ്റ്റൻസിൽ വെച്ച് ഇടാൻ നോക്കണം. അല്ലെങ്കിൽ 2 ഡോട്ട്സ് തമ്മിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡോട്ട് ആർട്ടിൻ്റെ ഭംഗി പോകും. അത്രയും മാത്രമേ ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളൂ. ഇനി ഈ യെല്ലോൻ്റെ ഉള്ളിലായിട്ട് കൊടുക്കുന്നത് ഗ്രീൻ കളറാണ്. ലൈറ്റർ ഗ്രീൻ കളറ് ഉള്ള ഡോട്ട്സാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് ഈ ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നതെല്ലാം ഒരേ സ്റ്റൈലിലാണ്. നമ്മൾ ആ ഒരു കളർ കോമ്പിനേഷൻ മാത്രം ഒരു ഐഡിയ മതി. ഓരോ കളറും കഴിയുമ്പോൾ അടുത്തത് ഏത് കളർ കൊടുക്കണം. അല്ലെങ്കിൽ നമുക്കിതുപോലെ സെയിം ഇതിൽ തന്നെ വേണമെങ്കിൽ ആ ഒരു കളർ കോമ്പിനേഷൻ നമ്മൾ ഫോളോ ചെയ്താൽ മതി. പിന്നെ ഇത് ഫുൾ ത്രൂ ഔട്ട് നമ്മൾ ഇതിങ്ങനെ ഞാനിതിങ്ങനെ ഫാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ഒരു ഫൈനൽ ആ ഒരു ഷേപ്പിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. ഈ ഗ്രീൻ കളറിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ വൈറ്റ് കളറ് ഡോട്ട്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വൈറ്റ് കളറിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ലൈറ്റ് പിങ്ക് കളറ് ഡോട്ട്സ് ഇട്ട് കൊടുക്കും. അങ്ങനെ അത് നമ്മൾ ഫില്ലായി വന്നോളും. കണ്ടോ, അതാ പിങ്ക് കളർ ഇടുന്നുണ്ടോ? ഈ പിങ്ക് കളറ് ലൈൻസ് ചില സ്ഥലങ്ങളിലൊക്കെ 2 നിര ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ബേർഡിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് നിന്ന് എന്നെ അട്രാക്റ്റ് ചെയ്ത ഒരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു പറന്നു വരുന്ന ഒരു പക്ഷിയാണ്. അല്ലാതെ ഇത് ആകാശത്ത് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു ഷേപ്പല്ല. നമ്മളിങ്ങനെ ഒരു പക്ഷികളൊക്കെ നിലത്തുനിന്ന് ഇങ്ങനെ പറന്നു ഉയരുമയുള്ള ആ ഒരു ഇതാണിതിന്. എനിക്ക് തോന്നുന്നു അത് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വെച്ചേക്കുന്നതും അതിനകത്തുള്ള കണ്ടസ്റ്റൻസിനൊരു പോസിറ്റീവ് എനർജി ഡൗൺ ആകുമ്പോഴൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പർപ്പസിലായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഡോട്ട്സ് ഇട്ട് ഇതെല്ലാം ഫില്ല് ചെയ്യുക. ഇനി ഇതാ നമ്മൾ ആ ഒരു ഫേസിൻ്റെ അവിടെ വരുന്ന കണ്ണിൻ്റെ ഇത് ഷേപ്പ് ഉണ്ടാക്കണം. പിന്നെ അതിന് ചുറ്റുമുള്ള കുറേ ലൈൻസ് അതൊക്കെ ചെയ്തെടുക്കാൻ പോവാണ്. അതും ഞാൻ ഈ പെൻസിൽ വെച്ച് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ചെറിയ ബ്രഷ് ഉപയോഗിച്ച് ചെയ്യാം. എനിക്ക് ഇതാണ് ഈസിയറായിട്ട് തോന്നിയത്. ഇതാ കണ്ണിന് ചുറ്റും കണ്ണിൻ്റെ ആ ഒരു ഷേപ്പിൽ ബ്ലാക്ക് കളർ കൊടുത്തു. അതിന് ഔട്ട്ലൈനായിട്ട് വൈറ്റ് കളർ കൊടുത്തു. അതിൻ്റെ ഉള്ളിലായിട്ട് ചെറിയ 2 ഡോട്ട്സ് ഇട്ട് കൊടുത്തു. ഇത്രയാണ് ചെയ്തത്. പിന്നെ കണ്ണിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ ലൈൻ യെല്ലോ കളറും കൊണ്ട് കൊടുത്തു. ആ ലൈൻ കൊടുക്കുന്നതൊക്കെ ഒരു സൈഡിൽ തിക്നെസ് കൂടുതലും ഒരു സൈഡിൽ തിക്നെസ് കുറവുമാണ്. ഇനി ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ലൈൻസ് ശ്രദ്ധിച്ചോ, മുകളിൽ തിക്നെസ് കൂടുതലും താഴേക്ക് വരുമ്പോൾ തിക്നെസ് കുറവും. അങ്ങനെയാണ് ഈ ഒരു ലൈൻസിൻ്റെ എല്ലാം പ്രത്യേകത. അപ്പോൾ അത് ആ ഒരു കളർ കോമ്പിനേഷൻ ഫോളോ ചെയ്തിട്ട് നമ്മൾ കുറച്ചധികം ലൈൻസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ? ഇനി ഇതിൻ്റെ ഈ ഭാഗത്തായിട്ടൊരു 3 ലൈൻസ് ഇട്ട് കൊടുക്കണം.
അതും ഈ സെയിം പാറ്റേണിലാണ്. തിക്നെസ് ഒരു സൈഡിൽ നിന്ന് കൂടിയിട്ട് കുറഞ്ഞ് വരുന്നു, ടേപ്പർ ചെയ്ത് വരുന്നു. പിന്നെ ഇതിൻ്റെ ഈ ഒരു വാലിൻ്റെ ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു ഷേപ്പിൽ യെല്ലോ കളറ് അടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതെല്ലാം നമ്മൾ ആ ഒരു പെൻസിലിൻ്റെ ടിപ്പ് വെച്ചാണ് ചെയ്യുന്നത്. വേറെ പ്രത്യേകിച്ച് ടൂൾസൊന്നും ഉപയോഗിക്കുന്നില്ല. ഇവിടെയും കൂടി കുറച്ച് ലൈൻസ് ഇട്ട് കൊടുത്തു. കണ്ടോ, ഇപ്പം നമ്മുടെ മണ്ടാല ബേർഡ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയൊരു ഫൈനലായിട്ട് നമ്മുടെ ഈ ബിഗ് ബോസിലെ മണ്ടാല ബേർഡിന് ഇതുപോലെ ഒരു ഡോട്ട്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് ചെയ്താൽ മതി. അതില്ലേലും നമുക്ക് നല്ലൊരു ബേർഡിനെ കിട്ടും. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ ഇത്രയും കൂടി എനിക്ക് തോന്നുന്നു അതിനൊരു ബ്രൈറ്റർ ലുക്ക് കിട്ടുന്നുണ്ട് ആ ഒരു ഡോട്ട്സ് ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു ഈ ഒരു ഡോട്ട്സിൻ്റെ ആവശ്യമില്ലെന്ന്. പിന്നെ എനിവേ ഞാൻ അതിൻ്റെ ആ ഒരു കോപ്പി ചെയ്യുവാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ എക്സാക്റ്റ് ലുക്ക് അതുപോലെ തന്നെ കിട്ടട്ടെ എന്ന് വെച്ച് ഞാൻ ചെയ്തതാണ്. യെല്ലോ കളറ് ഇത്തിരി വലിയ ഡോട്ട്സ് ഇട്ടിട്ട് അതിൻ്റെ സെൻറ്ററിൽ റെഡ് കളറ് ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു പൂ പോലെ തോന്നിക്കും. ഇങ്ങനെ ചെറിയൊരു പൂ വിരിഞ്ഞ് നിൽക്കണ പോലെ നമുക്ക് തോന്നും. കണ്ടോ, അപ്പോൾ അതേ നമ്മുടെ മണ്ടാല ബേർഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാർഡ്ബോർഡ് പീസിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഈ ഒരു ബേർഡിനെ നമ്മൾ ഗ്ലൂ ഗൺ വെച്ച് നന്നായിട്ട് ഗം വെച്ചിട്ട് നമ്മൾ ഈ ഒരു ക്യാൻവാസിലോട്ട് ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കണം. കുറച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് എല്ലാ സൈഡും ഒട്ടിയെന്ന് ഒന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ബിഗ് ബോസിലെ മണ്ടാല ബേർഡ് റെഡിയായി. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്